ഞാൻ ജിബി വർഗീസ്, കുടുംബശ്രീ എൻആർഒയിലെ മെൻറ്റർ കോർ ഗ്രൂപ്പ് മെമ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ കുടുംബശ്രീയിൽ വരുന്നത് 2000s. അയൽക്കൂട്ട ഭാരവാഹി ADS ചെയർപേഴ്സൺ, അവിടെ നിന്ന് CDSൻ്റെ ചെയർപേഴ്സണായിട്ടാണ് എൻ്റെ പ്രവർത്തന ആരംഭം. 2005 വരെയുള്ള എൻ്റെ CDS ചെയർപേഴ്സൻ്റെ പ്രവർത്തന കാലയളവിലാണ് എൻ്റെ സമൂഹത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതാവസ്ഥ ഞാൻ വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വരുമാന വർധനവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതായിരുന്നു എൻ്റെ പ്രവർത്തന ലക്ഷ്യമായിട്ട് ഉണ്ടായിരുന്നത്. നിരവധി ചെറുകിട കുഞ്ഞു സംരംഭങ്ങൾ ആരംഭിക്കാൻ, അതിലൂടെ അയൽക്കൂട്ട അംഗങ്ങളിലേക്ക് വരുമാനം എത്തിക്കുന്നതിനുള്ള പ്രവർത്തനം ആ കാലയളവിൽ എനിക്ക് വളരെ നന്നായി ചെയ്യാനായിട്ട് സാധിച്ചു. 2005 മുതൽ 2012 വരെയുള്ള കാലഘട്ടം കുടുംബശ്രീയുടെ തന്നെ മധ്യമേഖല പരിശീലന വിഭാഗമായ എക്സാത്ത് ട്രെയിനിങ് ടീമിൻ്റെ മെമ്പറായിട്ട് ഞാൻ മാറിയിട്ടുണ്ട്. ആ കാലയളവിലാണ് കേരളത്തിലെ 14 ജില്ലകളിലുമുള്ള കുടുംബശ്രീ സംഘടനാ സംവിധാനത്തെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെട്ടു തുടങ്ങിയത്. 2012-13 കുടുംബശ്രീ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷൻ ആരംഭിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ട മെൻറ്റർ സെലക്ഷൻ്റെ ഭാഗമായി ട്രെയിനിങ് ടീം അംഗങ്ങളെ വിളിക്കുകയും അതിൻ്റെ ഭാഗമായി ഞാൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 60 പേർ പങ്കെടുത്ത ആ സെലക്ഷൻ പ്രോസസ്സിൽ നിന്ന് 10 പേരെ സെലക്ട് ചെയ്ത് ആദ്യമായി കുടുംബശ്രീ മറ്റൊരു സംസ്ഥാനത്തേക്ക്, ബീഹാറിലേക്ക് അയക്കുകയാണുണ്ടായത്. ആ 10 പേരടങ്ങുന്ന ടീമിൽ ഒരാളായി മാറാൻ എനിക്ക് സാധിക്കും. ഭർത്താവും 2 മക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. മകൾക്ക് 2.5 വയസ്സ് പ്രായമുള്ള സമയത്താണ് കുടുംബശ്രീ CDSൻ്റെ ചെയർപേഴ്സണായിട്ട് എൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എൻ്റെ കുടുംബത്തെ വീട്ടിലാക്കി കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി ചെയ്തുകൊള്ളാം, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ വളരെ നന്നായി ഇടപെട്ടുകൊള്ളാം എന്നുള്ള ഫാമിലി സപ്പോർട്ടിൻ്റെ പുറത്താണ്, ആ ഒരു ഉറപ്പിനാണ് ഞാൻ ബീഹാറിലേക്ക് എൻ്റെ പ്രവർത്തന മേഖല കൊണ്ടുവന്നത്. അപ്പോൾ ജിബി ബീഹാറിന് പോകുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു ഉത്കണ്ഠയുണ്ടായിരുന്നു. ഉത്കണ്ഠ ഒന്ന്, നമ്മളവിടെ കിട്ടിയിടത്തോളം താമസിക്കാനുള്ള ബുദ്ധിമുട്ട്, ഭക്ഷണം വെള്ളം കിട്ടാനില്ല, മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ പോലുള്ള യാത്രാ സൗകര്യങ്ങളില്ല. അങ്ങനെ നമ്മൾ കേട്ടിടത്തോളം ബീഹാറിലെ ജീവിതം വളരെ ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. ഇതൊക്കെയാണെങ്കിൽ പോലും നമ്മളതിനകത്ത് കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ സംബന്ധിച്ച്, കുടുംബശ്രീയെ സംബന്ധിച്ച്, കേരളത്തിൽ കുറേ കൂടി സ്ത്രീകൾക്ക് കുറേ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളെക്കുറിച്ച് സംസ്ഥാനമാണ് കേരളം. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ ജീവിതം തന്നെയല്ല, അവിടെ മനുഷ്യരുടെ ജീവിതം, അവിടെ സ്ത്രീയും പുരുഷനും തന്നെയെല്ലാം വളരെ മോശമായ ജീവിത സാഹചര്യങ്ങൾ, അതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അതിലൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ, കഴിഞ്ഞാൽ അതൊരു ഗുണമാണ്. എത്രത്തോളം എന്നല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അത്രത്തോളം ഗുണമാകും. ബീഹാറിൽ പോയി അവിടെ നിന്ന് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, ഈ ഇടങ്ങളിലെല്ലാം നിരവധി മൈക്രോ എൻ്റർപ്രൈസസ് കൺസൾട്ടൻറ്റുമാരെ സെലക്ട് ചെയ്യുന്നതിന്, അവരുടെ കപ്പാസിറ്റി ബിൽഡിങ്ങിന്, അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ള മേഖലകളിൽ ഇടപെടാൻ, പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കിക്കാനും എൻ്റെ പ്രവർത്തനം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള കുടുംബശ്രീ NRO തന്നിട്ടുള്ള നിരവധി പരിശീലനങ്ങളുണ്ട്. ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, ആ ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആരംഭിക്കുന്ന ബിസിനസ്സിന് എന്തൊക്കെ ഫോളോ അപ്പ് സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുടുംബശ്രീ NRO നടത്തിയിട്ടുള്ള വിവിധങ്ങളായ പരിശീലനങ്ങളിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ചു വന്നത്. മൊബിലൈസേഷൻ പാർട്ട് എന്ന് പറയുന്നത് CDS ചെയർപേഴ്സൺ കാലത്ത് കിട്ടിയ അനുഭവമായിരുന്നെങ്കിൽ, ബിസിനസ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനം പൂർണ്ണമായും കുടുംബശ്രീ NRO. മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള സ്ത്രീകൾ നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെ പോലെ പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ചാൽ വരാൻ പറ്റുന്ന രൂപത്തിലോ, അല്ലെങ്കിൽ വേഗം പുറത്തിറങ്ങി ഇടപെടുന്നതിലോ വളരെ വൈമുഖ്യമുണ്ടായിരുന്ന ആളുകളാണ്. ഞങ്ങളവിടെ ചെന്ന് അവരോടൊപ്പം നിന്ന് അവരുടെ കൂടെ താമസിച്ച് ഒരു നല്ല റാപ്പോ ബിൽഡ് ചെയ്തതിന് ശേഷം മാത്രമാണ്, ആ കുടുംബത്തിന് നമ്മളിൽ ഒരു വിശ്വാസം വന്നതിന് ശേഷമാണ് ഈ ചേച്ചിമാർക്കെല്ലാം പുറത്തേക്ക് വരാനും പുറത്തേക്ക് കൊണ്ടുവരാനും അവർക്ക് ഇങ്ങനെയുള്ള ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാനും നമുക്ക് സാധിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത് എൻ്റെ ഭർത്താവും 2 ചെറിയ മക്കളെയും ഇവിടെ ആക്കിയിട്ടാണ്. എൻ്റെ ഈ ജീവിതമാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ അനുഭവമാണ് ഞാൻ പാർട്ട്നർ സ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്
എൻ്റെ എം ഇ സിമാരോടും അവരുടെ ഫാമിലിയെയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അവിടെയുള്ള അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരെ സംബന്ധിച്ചിടത്തോളം അയൽക്കൂട്ടങ്ങളിൽ വരുന്നു, ത്രിഫ്റ്റ് അടയ്ക്കുന്നു, തിരിച്ച് വീട്ടിൽ പോകുന്നു എന്നതിന് ഉപരിയായി അവർക്കും നന്നായി ജീവിക്കണം, അല്ലെങ്കിൽ കഷ്ടപ്പെട്ടാൽ റിസ്ക് എടുക്കാൻ വില്ലിംഗ് ആയി കഴിഞ്ഞാൽ നന്നായി ജീവിക്കാൻ പറ്റുമെന്ന് അവർക്ക് തെളിവായി കൊടുത്തത് ഞാൻ എൻ്റെ ലൈഫാണ്. ഞാൻ സി ഡി ചെയർപേഴ്സണായി പ്രവർത്തനം ആരംഭിച്ച സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എൻ്റെ പഞ്ചായത്തിലുള്ള കുടുംബങ്ങളിലെ ചേച്ചിമാർ ചേർന്നിട്ടുള്ള അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. തുടക്ക സമയത്ത് കേരളത്തിലാണെങ്കിലും എൻ്റെ പഞ്ചായത്തിലാണെങ്കിലും ചേച്ചിമാരെ അകത്തുനിന്ന് പുറത്തിറക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം എന്തിനു വേണ്ടിയാണ് അയൽക്കൂട്ടങ്ങൾ കൂടുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ചുകൊണ്ടാണ്, നിരവധി കുടുംബങ്ങളിൽ പോയിരുന്ന് സംസാരിച്ചുകൊണ്ടാണ് അയൽക്കൂട്ട യോഗങ്ങൾ ചേർന്നത്, അയൽക്കൂട്ടങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുവന്നത്. എൻ്റെ ഈ ഒരു അനുഭവമാണ് പാട്ട്ന സ്റ്റേറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അവിടെയുള്ള അയൽക്കൂട്ടങ്ങളിൽ പോയി ആളുകളോട് സംസാരിക്കുമ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ ഒരു അയൽക്കൂട്ടം രൂപീകരിച്ചു, അല്ലെങ്കിൽ എൻ്റെ പഞ്ചായത്തിൽ എങ്ങനെ കുടുംബശ്രീ പ്രവർത്തനം വന്നു, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ് ഉണ്ടായത്, ഇന്ന് എൻ്റെ പഞ്ചായത്തിലെ അല്ലെങ്കിൽ എൻ്റെ കുടുംബശ്രീയിലെ ചേച്ചിമാരുടെ അവസ്ഥ എന്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അയൽക്കൂട്ടങ്ങളിൽ പോയി സംസാരിക്കുന്നതിനും അവരുടെ ഫാമിലിയോട് കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുന്നതിനും ഈ ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്. മറ്റുള്ള പാർട്ട്നർ സ്റ്റേറ്റുകളിലെ പ്രവർത്തനത്തിന് ശേഷം കുടുംബശ്രീ എന്നാലോ സ്റ്റാർട്ടപ്പ് വില്ലേജ് എൻ്റർപ്രണർഷിപ്പ് പ്രോഗ്രാം പൈലറ്റ് പ്രോജക്റ്റ് കേരളത്തിൽ ആരംഭിക്കുകയുണ്ടായി. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ വടവുകോട് ബ്ലോക്കും പത്തനംതിട്ട ജില്ലയിലെ പറക്കോട് ബ്ലോക്കിലുമാണ് ഈ പ്രോജക്റ്റ് ആദ്യമായി പൈലറ്റായിട്ട് ആരംഭിച്ചത്. ഈ രണ്ട് ബ്ലോക്കിൻ്റെയും കൂടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിനുള്ള ചുമതലയാണ് ബ്ലോക്ക് ആങ്കർ പേഴ്സൺ എന്ന രൂപത്തിൽ 2016-17 വർഷം എന്നിലേക്ക് എൻ ആർ ഒ നിർദ്ദേശിച്ചു തന്നത്. ഈ രണ്ട് ബ്ലോക്കുകളും 4 വർഷം വളരെ ഭംഗിയായി അവരുടെ ടാർജറ്റ് പൂർത്തിയാക്കി, എന്താണോ എൻ ആർ ഒ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ലക്ഷ്യമിട്ടത് ആ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായിട്ടും എത്തിക്കാൻ എൻ്റെ കൂടി നേതൃത്വത്തിലുള്ള ടീമിന് സാധിച്ചു എന്നത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റാണ്. മെൻറായിരിക്കുമ്പോൾ ഉള്ളത് ഒരു ബ്ലോക്കിനെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനമാണെങ്കിൽ ബ്ലോക്ക് ആങ്കർ പേഴ്സൺ എന്നത് കേരളത്തിലെ 7-14 ജില്ലകളെ ക്രോഡീകരിക്കുന്ന അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യുന്ന 2 ആളുകളിലേക്ക് ബ്ലോക്ക് ആങ്കർ പേഴ്സൺസിലേക്ക് മാറുകയുണ്ടായി. മെൻറായി തുടങ്ങി ബ്ലോക്ക് ആങ്കർ പേഴ്സണായി മാറി 2020 മെൻറ്റർ കോർ ഗ്രൂപ്പ് മെമ്പറായിട്ട് എന്നെ കൂടി സെലക്ട് ചെയ്യുന്നത്. ഇന്ന് വിവിധ ഫേസുകളിലായി 29 സ്റ്റാർട്ടപ്പ് വില്ലേജ് എസ് വി പി പ്രോഗ്രാമും 14 ആർ കെ ഇ ഡി പി റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായുള്ള എൻ്റർപ്രൈസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും നിലവിൽ നടക്കുന്നുണ്ട്. ഈ പ്രോജക്റ്റുകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ബ്ലോക്കുകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കേണ്ടായിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ എന്നെ സംബന്ധിച്ച് ഒരു പഞ്ചായത്തിനകത്ത് ഒതുങ്ങി പോകേണ്ടിയിരുന്ന ഞാൻ ഇന്ന് ഇന്ത്യയിൽ തന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ എത്തിപ്പെടാനും ബ്ലോക്കുകളിൽ എത്തിപ്പെടാനും അവിടെയുള്ള മുഴുവൻ എം ഇ സിമാർക്കും നിരവധി എൻ്റർപ്രണേഴ്സിനും നേരിട്ടറിയുന്ന ജിബി എന്ന രൂപത്തിലേക്ക് മാറാനും ഈ ഒരു പ്രവർത്തനത്തിലൂടെ കുടുംബശ്രീ എൻ ആർ ഒയുടെ ഭാഗമായി മാറിയതുകൊണ്ട് ഒരു മെൻറ്ററായി സെലക്ട് ചെയ്യപ്പെട്ടതുകൊണ്ട് എനിക്ക് നേടാൻ കഴിഞ്ഞു എന്നത് വളരെ അഭിമാനമാണ്.